വേദാന്തങ്കൽ ബേർഡ് സാങ്ച്വറി, തമിഴ്നാട്. തമിഴ്നാട്ടിലെ വേദാന്തങ്കൽ ഗ്രാമത്തിലെ ഒരു ചെറിയ ജലസേചന ടാങ്കാണ് വേദാന്തങ്കൽ പക്ഷി സങ്കേതം. ബ്ലാക്ക് ഹെഡഡ് ഐബിസ്, യുറേഷ്യൻ സ്പൂൺബിൽ, ബ്ലാക്ക് ക്രൗണ്ട് നൈറ്റ് ഹെറോൺ, പെയിന്റഡ് സ്ട്രോക്ക് എന്നിവരുടെ സാന്നിധ്യം കൊണ്ട് ഇതൊരു ഇമ്പോർട്ടന്റ് ബേർഡ് ആൻഡ് ബയോഡൈവേഴ്സിറ്റി ഏരിയയായി തിരഞ്ഞെടുത്തിട്ടുണ്ട്. പ്രകൃതി വിനോദസഞ്ചാരം, വിദ്യാഭ്യാസ ഗവേഷണങ്ങൾ, ന്യൂട്രിയന്റ് റീസൈക്ലിംഗ്, ഭൂഗർഭജല റീചാർജിംഗ് എന്നിവയാണ് പ്രധാന സേവനങ്ങൾ. 1998 മുതൽ ഈ സൈറ്റ് ഒരു പക്ഷി സങ്കേതമാണ്. കൂടാതെ ഒരു മാനേജ്മെന്റ് പ്ലാൻ നടപ്പിലാക്കുന്നു എങ്കിലും പാർപ്പിട നിർമ്മാണവും അനിയന്ത്രിതമായ ജലവിഭവങ്ങളുടെ വിളവെടുപ്പും പ്രധാന ഭീഷണികളിൽ ചിലതാണ്. 40.3 ഹെക്ടർ വിസ്തൃതിയിലുള്ള വേദാന്തങ്കൽ പക്ഷി സങ്കേതം റാംസർ സൈറ്റായി പ്രഖ്യാപിക്കപ്പെട്ടത് 2022 ഏപ്രിൽ 8-നാണ്.